ശക്തന്റെ കയ്യിൽ. കൊച്ചിയുടെ ഉടവാളിരിക്കുന്നുള്ള കാലം കൊള്ളക്കാർക്കും തമ്മാടികൾക്കും ഇതാണ് ഗതി. മൂന്നാം വയസ്സിൽ പെറ്റമ്മയില്ലാതായ ഒരാൾക്ക് സ്ത്രീ എന്നാൽ സാധാരണ അർത്ഥത്തിലും വലുതാണ് പാറുകുട്ടി. ശക്തനമ്പുരാനെ കുറിച്ച് ഡോക്യുമെന്ററി എടുക്കണമെന്ന് നിനക്ക് എന്തെത്ര നിർബന്ധം വേണം ആസിയ? അഴിമതി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ അഴിമതി വെച്ചു ഉറപ്പിക്കാത്ത പഴയൊരു ഭരണാധികാരിയുടെ കഥ വളരെ പ്രസക്തമാണ്. ഇതാണ് ശക്തന്റെ ശവക്കല്ലറ. ഡോക്ടർ എന്താണ് പറഞ്ഞത്? ആ പെൺകുട്ടി ശക്തനെ ശക്തനെ അല്ലെങ്കിൽ ശക്തന്റെ പ്രേതത്തെ, അതിന് ഡ്രാക്കുളയുടെ കോമ്പലുകൾ ഉണ്ടായിരുന്നു പോലും. ചരിത്രത്തിൽ പലപ്പോഴും നമുക്ക് മറ്റൊരു കാര്യം വ്യക്തമാകും. അലക്സാണ്ടർ മുതൽ പൈശ്രാജാവ്, മാർത്താൻ വർമ്മ തുടങ്ങിയവരെല്ലാം യുദ്ധം ചെയ്തുകൊണ്ടാണ് ശക്തന്മാർക്കായിട്ട് അറിയപ്പെട്ടത്. എന്നാൽ ഒരിക്കൽ പോലും യുദ്ധം ചെയ്യാത്ത ആളാണ് ശക്തൻപുരൻ. ശക്തൻപുരൻ ഒരിക്കലും യുദ്ധത്തിന് അനുകൂലമായിരുന്നില്ല. പണിക്കർക്ക് അറിയാമല്ലോ, പൂർവികർ നമുക്ക് ഏൽപ്പിച്ചുവന്ന രാജ്യം ഒരു നാഴിക പോലും വിസ്താരം കൂട്ടാൻ നാം ശ്രമിച്ചിട്ടില്ല. എന്താ കാര്യം? അതിനുവേണ്ടി നമ്മുടെ പ്രജകളെ യുദ്ധത്തിനെറിഞ്ഞു കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല. പലർക്കും ഞാൻ കാലഭൈരവന്റെ അവതാരമാണ്. പൂയന്നാൾ, പാതിരാത്രിയിൽ ജനനം, അതും കൊടുമഴ. ജനിച്ച് 3 വയസ്സ് തികയും മുമ്പ് തള്ള ചത്തു. ദോഷ ജന്മം. ശക്തന്റെ ഭരണത്തിൽ പെണ്ണിന്റെ മാനത്തിന് വില കൽപ്പിക്കാത്തവർക്ക് എന്താണ് ഗതിയെന്ന് കണ്ട നിന്നറിയും. സംഹാരം എണ്ണത്തുണിയിൽ ചുട്ടെരിയുമ്പോ അവനത് മനസ്സിലാകും. ഓരോ ശക്തനും തോൽക്കുന്നത് സ്വന്തം പള്ളിയറയില, അതും സ്വന്തം സ്ത്രീക്ക് മുന്നിൽ. പഴയതൊന്നും മറന്നിട്ടില്ലേ ശക്തൻ? ചെറിയമോടുള്ള സ്നേഹവും ചക്കപ്പുഴുക്കിനോടുള്ള കൊതിയും. ഇല്ല, ഇത് വെറും സ്വപ്നമാണ്. പാർക്കുട്ടി എന്റെ രക്തത്തിന് ദാഹിക്കില്ല. ഇളയ തമ്പുരാനെ അധികാരത്തിൽ നിന്ന് ഒഴിപ്പിച്ച് പകരം ഇളമുറയെ വെളിച്ചപ്പാടിന്റെ തലവേട്ടിലും കൂടി ആയപ്പോ. എന്നാലും അതിൽ ചെറിയ തമ്പുരാന്റെ നേത്യാരമ തന്നെ പ്രതിയായതിൽ വലിയ അഭിഖ്യാതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ താൻ പറയുന്നത് കൊട്ടാരത്തിനുള്ളിൽ ആ ചെറുപ്പക്കാരൻ ഉണ്ടെന്നാണോ? അങ്ങനെ തന്നെ വിചാരിക്കേണ്ടിയിരിക്കുന്നു സർ. ഡോക്ടറും കേട്ടിരിക്കുമല്ലോ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രകാശ് എന്ന പ്രതിക്ക് ചെറുപ്പം മുതലൊരു മാന്യം ഉണ്ടായിരുന്നു. ശക്തൻ തമ്പുരാന്റെ വേഷം കെട്ടി നടക്കുക. ഒരു കാലത്ത് എത്ര എത്ര ആളുകൾ ജീവിച്ചിരുന്നതാ ഈ കൊട്ടാരവും പരിസരവും. ഇപ്പോൾ മനുഷ്യജീവികളായിട്ട് ആരും തന്നെ ഇല്ല. നിയമം നിയമലംഘകരുടെ രക്ഷകരാകുമ്പോൾ ശക്തൻ തമ്പുരാനെ പോലുള്ളവർ ഇപ്പോഴും ആവശ്യമായി വന്നേക്കാം.